എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഇന്ന് ക്രിസ്മസ് ന്യൂ ഇയർ സ്പെഷ്യൽ ഒരു വീഡിയോ ആണ്. അതാണ് ഞങ്ങൾ ഈ റെഡ് ആൻഡ് റെഡിൽ വന്നിരിക്കുന്നത്. കുഞ്ഞപ്പന്റെ തൊപ്പിയൊക്കെ വെച്ചാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ രണ്ടുപേർക്കും തൊപ്പിയില്ല. അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ചലഞ്ചിന്റെ പേരാണ് ഫാസ്റ്റ് വേഴ്സസ് സ്ലോ വേഴ്സസ് പോസ്. ഫാസ്റ്റ് ആയിട്ട് കഴിക്കണം, സ്ലോ ആയിട്ട് കഴിക്കണം, പോസ് ആയിട്ട് കഴിക്കണം. കണ്ടില്ലേ, 3 പാത്രങ്ങളുണ്ട്. അല്ല, ഇവൻ പോസ് പറയാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടാ. ഞാൻ അമ്മേനോട് പോസ് പറയും, ഞാൻ അച്ഛനോട് പോസ് പറയുമെന്ന്. അപ്പൊ ഗൈസ്, ഈ പാത്രത്തിന്റെ അടിയിൽ സെയിം ഫുഡ്. ഇപ്പൊ ഒരു ഫുഡ് ആണെങ്കിൽ അത് 3-ൽ ഒരേ ഫുഡ് തന്നെ ആയിരിക്കും. അത് ഏത് ഫുഡാണെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല. അതൊരു സീക്രട്ട് ഫുഡാണ് ഗൈസ്. അതെ, കുഞ്ഞപ്പം പറയണ പോലെയാണ്. അപ്പൊ ഫാസ്റ്റ് എന്നും സ്ലോ എന്നും പോസ് എന്നും എഴുതി 3 പേപ്പർ ഇതിന്റെ അത് മടക്കി ഇട്ടിട്ടുണ്ട്. നറുക്കെടുപ്പാണ്. ചലഞ്ച് ചെയ്യുമ്പോ പ്രത്യേകിച്ച് ഇത്തിരി സ്നേഹം കൂടും കേട്ടോ കുഞ്ഞപ്പനെ. അപ്പൊ നമ്മള് ഇത് നറുക്കെടുക്കും. ഇപ്പൊ ഫാസ്റ്റ് കിട്ടുന്ന ആള് അറിയാലോ നിങ്ങൾക്ക്. ഫാസ്റ്റ് കഴിക്കണം, സ്ലോ കിട്ടുന്ന നല്ല സ്ലോയിൽ കഴിക്കണം ഗൈസ്. നല്ല സ്ലോയിൽ കഴിക്കണം. സ്ലോ മോഷൻ വീഡിയോ എടുക്കുമ്പോ ഇങ്ങനെ പോസ് കിട്ടുന്ന ആൾക്കാണ് പണി. കാരണം കഴിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ബാക്കി രണ്ടുപേരും പറയുന്നത് കേൾക്കണം. പോസ് പറഞ്ഞാൽ അപ്പം നിർത്തണം. ആദ്യം കുഞ്ഞപ്പനെടുത്തോ, നോക്കട്ടെ. ലക്കിയാണോ നോക്കാം. ഏത് ഫുഡ് ആയിരിക്കും എന്നതിനനുസരിച്ചിരിക്കും കേട്ടോ. ചിലപ്പോ ചീത്ത കൊള്ളിയല്ല, കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള ഫുഡൊക്കെ ആണെങ്കിൽ പണി പാളും. ഞാനും എടുത്തിട്ടുണ്ട്, നോക്കാം നമുക്ക്. എനിക്ക് ഫാസ്റ്റ് ആണ് കിട്ടിയേക്കുന്നത്. അച്ചക്ക് എന്താ? അച്ചക്ക് സ്ലോ ആണ്. കുഞ്ഞപ്പന് പോസ് ആണ്. റെഡി, 1 2 3 സ്റ്റാർട്ട്. ചെയ്യണ്ടേട്ടാ. ഞാനത് കൊച്ചല്ലേ, അവന് ചെയ്യാൻ പറ്റൂലെന്ന്. റിലീസ് പറഞ്ഞ അവനോട് ഇല്ല, മാറ്റി റിലീസ് കൊടുത്തിരിക്കുന്നു ഗൈസ്. കഴിച്ചോ, വേഗം കഴിച്ചോ. അച്ഛൻ പയ്യെ പയ്യെ. അല്ല, നിനക്കാ പോസ് കിട്ടിയത്. അമ്മ വേണം നിന്നോട് പറയാം. അനങ്ങനത്തെ പോസാണ്. നീ ചവക്കാൻ പാടില്ല, അങ്ങനെ തന്നെ ഇരിക്കണം. റിലീസ് കഴിച്ചോ. സൂപ്പർ ടേസ്റ്റ് ഉള്ള ആപ്പിൾ, അടിപൊളി ആപ്പിൾ. ഇതിങ്ങനെ പതുക്കെ തിന്നാ ഇതിന്റെ ടേസ്റ്റ് അറിയില്ല ഗൈസ്. ഫാസ്റ്റ് തിന്നാലേ ഇതിന്റെ ടേസ്റ്റ് അറിയില്ല. അയ്യോ, അവൻ എന്നെ കൊണ്ട് പറയിപ്പിച്ച് പോസ് മേടിക്കാൻ. കുഞ്ഞപ്പം പോസാണേ. റിലീസ് കഴിച്ചോ, കഴിച്ചോ. അപ്പൊ ഞാൻ കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ്. ഫാസ്റ്റ് ഞാൻ ജയിച്ചിരിക്കുകയാണ് കാര്യം. അപ്പൊ ഗൈസ്, നമ്മൾ രണ്ടാമത്തെ റൗണ്ടിലേക്ക് കടന്നിരിക്കുകയാണ്. കുഞ്ഞപ്പ എടുത്തോ. കുളിക്കട്ടെ. എന്താണെന്നൊന്നും അറിയാൻ പാടില്ല. റെഡി, 1 2 3 സ്റ്റാർട്ട്. എടുത്താ എടുത്തിട്ടുണ്ട് ഗൈസ്. നമുക്ക് നോക്കാം എന്താണെന്ന്. സ്ലോ. എനിക്ക് സ്ലോ ആണ് ഗൈസ്. എന്താണാവോ, നല്ല ഫുഡാണോ ചീത്ത? പോസ് ആണ് കിട്ടിയത്. കുഞ്ഞപ്പന് ഫാസ്റ്റ്. 1 2 3 സ്റ്റാർട്ട്. ചിക്കൻ ഫ്രൈ ആണ് ഗൈസ്. എനിക്ക് എന്തായിരുന്നു? എനിക്ക് സ്ലോയാ. സ്ലോ. നിനക്ക് കുഞ്ഞപ്പന് ഫാസ്റ്റ് അല്ലേ? എടാ, നിനക്ക് ഫാസ്റ്റ് ആണ്. ഇവനെ പോലെ പോസ്. അച്ചക്ക് പോസ്, എനിക്ക് സ്ലോയാ. അയ്യോ ദൈവമേ, വേറെ വല്ല ഫുഡ് ഇത്രേ സ്ലോ. ആര് പോസ് വിളിച്ച്? ആടാ, ഞാൻ കേട്ടില്ല. നീ പോസ് വിളിച്ചാ? ഇടക്കിടക്ക് അച്ഛനെ പോസ് വിളിച്ചോട്ടാ. കഴിച്ചോ? അയ്യോ ദൈവമേ, അമ്മ സ്ലോ അല്ലേ പൊന്നെ. അച്ഛൻ പോസ്. എനിക്ക് എത്തിയട്ടെ. എനിക്കിപ്പൊ വായിലെത്തും. എനിക്കിപ്പൊ തന്നെ വായിലെത്തും. കഴിച്ചോന്ന് ഞാനല്ലേ പറയേണ്ടത്? ഞാനല്ലേ പോസ് വിളിച്ചത്? നിനക്ക് റിലീസ് പറയാൻ അധികാരം ഇല്ല. ഞാൻ വേണം റിലീസ് പറയാൻ. അച്ഛൻ റിലീസ്. എനിക്കിപ്പോ വായിലെത്തും. സ്പീഡ് കഴിക്കുന്നുണ്ട്. ചുണ്ടൊക്കെ ഒരു പ്രാവശ്യം നമ്മൾ ഒരു സെക്കൻഡ്
ഒടുക്കത്തെ ടേസ്റ്റ്. എന്റെ ദൈവമേ, എന്തൊരു ടേസ്റ്റ്. മറ്റേ പോസ് എന്നോട് കളിച്ചോ ഇങ്ങനെ ഇരിക്കും. പോസ് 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 ക്യാമറ മുമ്പിലായി പോയി പോസ്. അച്ഛാ പ്ലീസ്. അയ്യോ എല്ലും മുട്ടി ബാക്കി. അവൻ മൊത്തം തിന്ന് എല്ല് മാത്രം ബാക്കി. അവന് ഫാസ്റ്റ് കിട്ടി, ഭാഗ്യവാൻ. ശവത്തി കുത്തല്ലേടാ. എന്റെ അടുത്ത് പിച്ചെടുക്കണം, എന്റെ അടുത്ത് പിച്ചെടുക്കണം. കള്ളൻ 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 കള്ളൻ. ഗൈസ്, അപ്പൊ നമ്മള് മൂന്നാമത്തെ റൗണ്ടിലേക്ക് കടന്നിരിക്കുകയാണ്. എടുത്തോ എനിക്ക് ഇതിലെങ്കിലും ഒന്ന് മര്യാദക്ക് തിന്നാൻ പറ്റിയാ മതിയായിരുന്നു. എനിക്ക് ആദ്യം ഫാസ്റ്റ് ആപ്പിൾ എനിക്ക് ഫാസ്റ്റ് കിട്ടി കേട്ടോ. അങ്ങനെ പറയാൻ പറ്റത്തില്ല. എനിക്ക് പോസ് ആണ് ഫാസ്റ്റ്. ഇവന് പിന്നെ ഞാൻ പറഞ്ഞില്ല, ഇവന് എപ്പോഴും ഭയങ്കര ഭാഗ്യമാണ്. അവന് ഫാസ്റ്റ് ആണ്. 1 2 3 സ്റ്റാർട്ട്. ഐസ്ക്രീം അച്ചക്ക് പണി കിട്ടി. സ്ലോ അല്ലേ ഇവരിത് കഴിച്ചിരുന്നാലും ഞാനിത് അഴിച്ചു തരുന്നു. ഇത് അലുത്ത് ഇത് ഇവിടെ ഊറി ഊറി വരും. അഴിക്കണൊക്കെ വളരെ സ്ലോ ആയിട്ട് അഴിക്കാനുള്ള അച്ഛൻ, ഭയങ്കര സ്ലോ ആയിരിക്കണം. കുഞ്ഞപ്പൻ എന്താ ഫാസ്റ്റ്. സ്ലോ മോഷൻ ഇവിടെ തുടങ്ങുകയാണ്. എനിക്ക് പോസാണ്, എനിക്ക് പോസാണ്, എനിക്ക് പോസ്. വൃത്തികെട്ടവന് എനിക്കിട്ട് പാടി തന്നല്ലേ നീ. ഞാൻ കഴിച്ചോണ്ടിരിക്കുമ്പോ പോസ് പറയുമെന്നാ വിചാരിച്ചത്. എനിക്ക് സ്ലോ കിട്ടിയ അങ്ങനെ നീ തിന്നണ്ടടി. വർത്താനം പറയുമ്പോ വർത്താനം പറയണേ കുഴപ്പമില്ലല്ലോ. എടാ റിലീസ് പറയടാ. റിലീസ്. പാവച്ച സ്ലോ ഞാനാണ്. കുഞ്ഞപ്പനെ അയ്യോ ഇത് എന്റെ തീറ്റ കണ്ടാ തോന്നുന്നു എനിക്കാണ് ഫാസ്റ്റ് കിട്ടിയത്. കുഞ്ഞപ്പനാണ് ഫാസ്റ്റ് കിട്ടിയത്. ശരിയാണ്. കളിക്കടിച്ചുണ്ട് തന്നെ. എങ്ങനെയുണ്ട് തണുപ്പ്? എങ്ങനെയുണ്ട്? നല്ല തണുപ്പുണ്ടോ? എന്താണ്? ഇല്ല, അപ്പൊ നീ പറഞ്ഞാ പറ്റില്ല. ഞാൻ പറഞ്ഞു എന്ത് റിലീസ്. നീ എനിക്കിട്ട് പണി തരും. ചുണ്ട് മരവിച്ചു പോയി. നീ എന്റെ ചിക്കൻ ഫ്രൈയിൽ പോസ് വിളിച്ചല്ലേ? ഞാനിങ്ങനെ ഭാ വെച്ചോണ്ടിരിക്കുമ്പോഴാണ് മറ്റേ പോസ് പറഞ്ഞത്. നീ നക്കി തിന്നെ, അതാവുമ്പോ കവിട. അങ്ങനെ നീ സുഖിച്ച് തിന്നുണ്ടോ? നാക്ക് തണുത്ത് മരവിച്ചു പോകണം. നിനക്ക് മാത്രം നീ കഴിക്കില്ലല്ലോ. ഞാൻ ഓർത്ത് പോസ് കിട്ടിയാ കുഴപ്പമില്ലെന്ന്. ഗായ്സ്, ഇത് ഞാൻ അഴിച്ചു തീർന്നിട്ടില്ല ഗായ്സ്. കുഞ്ഞപ്പൻ പോസ് പിടിച്ച് കളിക്കാണ് ഗായ്സ്. അവിടെ പൊളിച്ചോലും കഴിഞ്ഞിട്ടില്ലേടാ. എന്ത് സ്ലോ ആണച്ചേ. നിനക്ക് ഫാസ്റ്റ് ആണ് കിട്ടിയത്. നീ ഫാസ്റ്റ് തിന്നെ. അവൻ എന്നെ പോസ് പറയണേലാണ് ചിന്ത മുഴുവനും. എടാ നിനക്ക് ഫാസ്റ്റ് കിട്ടിയാ പോസ്. അല്ല ഇവിടെ ഇന്ന ചിക്കൻ ഫ്രൈക്ക് പോസ് വെച്ച് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടല്ലോ ഗൈസ്. നാക്കും ചുണ്ടും മരവിക്കണ പോലെയല്ല ഞാൻ. എടാ അമ്മ പല്ലിങ്ങനെ മുക്കി വെച്ചേക്കായിരുന്നു. അപ്പോഴാണ് ചേട്ടൻ മേടിച്ചത്. പല്ല് നല്ലോണം മരവിച്ചു പോയി. ഞാൻ നോക്കിയതിനോട് ഞാൻ നോക്കിയും കണ്ട ഇനി തിന്നോളൂ. എനിക്ക് പേടിയാണ്. അയ്യ അവിടെ ഒരാൾ നക്കട നോക്കിയട പാവച്ച. കുഞ്ഞപ്പൻ തീർത്ത് ഗൈസ്. അവന് ഫാസ്റ്റ് ആണ് കിട്ടിയത്. നമ്മൾ നാലാമത്തെ റൗണ്ടിലേക്ക് കടന്നിരിക്കുകയാണ്. അത്തള വിത്തള തോളാശി എന്തൊക്കെ പറയണ ഗൈസ്. സോറി, എനിക്ക് ഏതെങ്കിലും ഒരെണ്ണം മതി. ഒരെണ്ണം എടുക്കാൻ പറ്റുള്ളൂ. ഫാസ്റ്റ് എനിക്ക്. കുഞ്ഞപ്പന് സ്ലോ കിട്ടിയ കിട്ടൊരു പണി. പോസാണ് അച്ചക്ക്. അച്ചക്ക് പോസാണ്. നമുക്ക് പണി കൊടുക്കാം. അച്ചക്ക് പണി കൊടുക്കാനുള്ള. എനിക്ക് ഫാസ്റ്റ്, കുഞ്ഞപ്പന് സ്ലോ, അച്ചക്ക് പോസ്. അപ്പൊ നോക്കാം എന്ത് ഫുഡാണെന്ന് നോക്കാം. റെഡി 1 2 3 സ്റ്റാർട്ട്. ഇതെനിക്ക് കുഞ്ഞപ്പന് ഇതേ ഈ ഫോർക്കാണ്, വൈറ്റ് കളറിലെ.
ആ കഴിച്ചോ. സ്ലോ ആണ് കേട്ടോ നിനക്ക്. ഞാൻ പോസാണ് സ്ലോ എന്ന് പറഞ്ഞാ ഭയങ്കര സ്ലോ ആണ്. പയ്യെ ചവക്ക്, പയ്യെ പയ്യെ. ആ ഇങ്ങനെ കോരി എടുക്കണൊക്കെ പയ്യെ കോരണം. നമുക്ക് ഫാസ്റ്റാ, നമുക്ക് സൂപ്പർ ഫാസ്റ്റ് പോലെ തിന്നാ. അമ്മ പറയാനാ? അല്ല നിനക്ക് പോസ് ഇല്ല, അച്ഛക്കാണ്. നമുക്ക് രണ്ടുപേർക്കും അച്ഛനും പോസ് വിളിക്കാം. അച്ഛൻ പോസ് തീർപ്പിക്കാം, തിന്ന് തീർപ്പിക്കാം കേട്ടോ. അതിന് മുമ്പേ ഞാൻ തിന്ന് തീർക്കുമെന്ന് നമ്മളോടെ. അച്ഛൻ റിലീസ്. കുഞ്ഞപ്പൻ വിളിച്ചോണ്ടേ ഇരുന്നോളൂ. എടാ പോസ് എന്നാണ് പറയേണ്ടത്. അല്ലെ നീ പയ്യത്തിന് പയ്യെ അച്ഛൻ പോസ്. ആ അങ്ങനെ പയ്യെ പയ്യെ. ആ അച്ഛൻ റിലീസ്. ഇത് എന്റെ മേഘ താഴെ പോട്ടെ. എനിക്ക് ഫാസ്റ്റ് ആണ് കിട്ടിയത്. ഞാൻ വളരെ ഫാസ്റ്റ് തീർത്തു. അമ്മ തീർത്തു. സ്പീഡ് കൂടി പോയി. അപ്പൊ ഗൈസ് ഈ റൗണ്ട് ഇതോടുകൂടി അവസാനിച്ചിരിക്കുകയാണ്. നമ്മളിനി നമ്മുടെ 5ാമത്തെ റൗണ്ടിലേക്ക് പോകാൻ പോവാണ്. ഇതാണ് നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ റൗണ്ട്. അപ്പൊ 3 പേർക്കും ഏകദേശം ഫാസ്റ്റ്, സ്ലോയും പോസും ഒക്കെ കിട്ടിയിട്ടുണ്ട്. എനിക്ക് മാത്രം ഫാസ്റ്റ് കിട്ടി. അച്ഛക്ക് ഫാസ്റ്റ് കിട്ടിയിട്ടില്ല, സ്ലോയും പോസും കിട്ടിയല്ലേ? പോസ് 2 പ്രാവശ്യം കിട്ടി. ആ പോസ് 2 പ്രാവശ്യം എന്തോ കിട്ടിയെന്ന് തോന്നുന്നു. അപ്പൊ ഗൈസ് ലാസ്റ്റ് ആൻഡ് ഫൈനൽ റൗണ്ട്. എടുത്തോ അവൻ തന്നെ എടുത്തോട്ടെ. കുഞ്ഞപ്പന് നോക്കി കള്ളക്കളിയാണ്. പോസാണ് ഗൈസ്, എനിക്ക് പോസാണ്. കുഞ്ഞിനാ ഫാസ്റ്റ്. അച്ഛക്ക് ഇപ്രാവശ്യം ഫാസ്റ്റ് ഇല്ല, കുഞ്ഞപ്പനാണ് ഫാസ്റ്റ്. സ്ലോ ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല അച്ഛൻ, വിഷമിക്കണ്ട. പയ്യെ പയ്യെ ആസ്വദിച്ച് തിന്നാ അല്ലേ? ഫാസ്റ്റ് കിട്ടുന്നവർക്ക് ഇങ്ങനെ വാരി വലിച്ച് തിന്നേണ്ടി വരും, അതല്ലേ ബുദ്ധിമുട്ട്. പക്ഷേ സ്ലോ ഇനി അങ്ങനെ ആശ്വസിക്കാ അച്ഛേ, പോട്ടെ എന്ത് ചെയ്യാനാ. അപ്പൊ തുറന്നു നോക്കിയാലോ? റെഡി 1 2 3 സ്റ്റാർട്ട്. ബിരിയാണി ചിക്കൻ ബിരിയാണിയാണ് ഗൈസ്. അയ്യോ അയ്യോ അരമണിക്കൂർ കഴിഞ്ഞ് മാറ്റിയാൽ മതി. എനിക്ക് പോസില്ലടാ. അച്ഛക്ക് പോസില്ല, അമ്മക്ക് മാത്രമേ പോസുള്ളൂ. പോസ് പറഞ്ഞു. ഇറക്കി തൊണ്ടയുടെ ഇവിടേക്ക് നിൽക്കുമ്പോ ചിലപ്പോ പോസ് പറഞ്ഞോള്. കുഞ്ഞ് നമ്മള് സ്ലോ വല്ലാത്ത ചതിയാണ്. 5 മിനിറ്റ് എടുക്കും പാത്രത്തിൽ നിന്ന് വായില, പിന്നെ അവിടെ ചവച്ച് മറിച്ചിലേക്ക് ഇറക്കാൻ ഒരു 5 മിനിറ്റ്. ഇവൻ തിന്നില്ല, അവൻ പോസ് പറയാൻ വേണ്ടി സമയം കണ്ടെത്തുന്നത്. ഇവൻ പോസ് പറയാൻ വേണ്ടി മാത്രം വന്നതാണ്. അല്ലേ നിനക്ക് ഫാസ്റ്റ് ആണ് കിട്ടിയേക്കണം. പോസ് പറഞ്ഞോണ്ടിരിക്കാണ്ട് വേഗം കഴിക്കും. ഇടക്കിടക്ക് പോസ് പറഞ്ഞാ മതി. നീ കഴിക്കുഞ്ഞിപ്പം അല്ലടാ റിലീസ് പറയടാ. ഇത് വല്ലാതെ കറക്റ്റ് ടൈമിങ് നോക്കി ഇരുന്ന് കറക്റ്റ് പോസ് പറഞ്ഞു കണ്ടില്ലേ? എന്റെ ചുണ്ട് എന്താണ് എപ്പോഴും ഇങ്ങനെ ഇരിക്കണ? ഞാൻ ഇപ്പത്തെ കാലം ഇങ്ങനെ ആയിപ്പോണു ചുണ്ട്. റിലീസ് പറഞ്ഞല്ലോ നീ. എനിക്ക് സ്ലോ കിട്ടിയാ മതിയായിരുന്നു കേസ്, എനിക്ക് തിന്നാൻ പറ്റല്ലേ. എന്റെ പടേ സ്ലോ കിട്ടിയാ നീ കിടന്നു തലകുത്തി മറിഞ്ഞാൽ ഇവിടെ പാടുണ്ട്, കഴിക്കാനും പറ്റണ്ട. അച്ഛ പയ്യെ എനിക്ക് സത്യം പറഞ്ഞ സങ്കടം തോന്നുന്നുണ്ട് അച്ഛയുടെ അവസ്ഥ കാണുമ്പോ. വെള്ളം വേണം. അപ്പോൾ ഗൈസ് നമ്മുടെ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അതെ ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരുമ്പോഴേക്കും ബൈ ബൈ, സീ യു.